ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പാവയ്ക്ക കൊണ്ടൊരു പുളിക്കറിയാണ്. ഒരു പാവയ്ക്ക വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് പുരട്ടിയെടുക്കാം. നാല് ചെറിയ ഉള്ളി അരിഞ്ഞത്, ഒരു പച്ചമുളക് അരിഞ്ഞത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മല്ലിപ്പൊടി, പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളി എടുത്ത് പിഴിഞ്ഞ് എടുത്തതാണ്. നല്ലതുപോലെ മിക്സ് ചെയ്ത് 15 മിനിറ്റ് നമുക്ക് മാറ്റി വയ്ക്കാം. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. 1 സ്പൂൺ ഇഞ്ചി, ഒരു പച്ചമുളക്, ഒരു സവാള, കുറച്ച് കറിവേപ്പില, സവാള നിറം മാറി വന്നിട്ടുണ്ട്. തീ കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, മുളക് പൊടി 1/2 സ്പൂൺ, മല്ലിപ്പൊടി 1 സ്പൂൺ. എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുരട്ടി വെച്ച പാവയ്ക്ക ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കട്ടി കുറഞ്ഞ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ പാവയ്ക്കയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഒരു നുള്ള ഉപ്പ് മതി ചേർക്കുന്നത്. ചെറു തീയിൽ മൂടി വെച്ച് വേവിക്കണം. പാവയ്ക്ക ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി 1/2 ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കട്ടിയുള്ള 1/4 കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. 1 ചെറിയ ഉള്ളി, 4 ഉണക്കമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത്. കടുക് താളിച്ചത് ചേർക്കാം.